നോക്കണ്ട, നടി സംയുക്ത തന്നെയാണ്. കോടികളുടെ പടത്തിൽ മാത്രമേ പ്രമോഷൻ നിറങ്ങൂ. ഇങ്ങനെ മലയാളി പ്രേക്ഷകരുടെ പ്രിയതാരം സംയുക്ത നായികയായി എത്തിയതാണ്. സായ് തരം തേജ് നായകനായ ചിത്രമാണ് ഇത്. കാർത്തിക് ദാന്തുവാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. പാൻ ഇന്ത്യൻ മിസ്റ്റിക് ത്രില്ലർ ചിത്രമായി എത്തിയ വിരൂപാക്ഷ 70 കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ് എന്നാണ് പുതിയ റിപ്പോർട്ട്. ഈ ചിത്രം ഉടൻ തന്നെ മലയാളത്തിലും റിലീസാകുന്നുണ്ട്. ഇതിന്റെ പ്രമോഷനായി നടി സംയുക്ത കൊച്ചിയിലെത്തിയിട്ടുണ്ട്. അതേസമയം സംയുക്ത അവസാനമായി മലയാളത്തിൽ അഭിനയിച്ച സിനിമ ബൂമറാങ് എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സംയുക്ത തന്റെ നിലപാട് വ്യക്തമാക്കി. ഞാൻ ചെയ്യുന്ന സിനിമകൾ വലിയ റിലീസാണ്, 35 കോടി സിനിമ ചെയ്യുകയാണ്, എനിക്ക് എന്റേതായ കരിയറുണ്ട്, അത് നോക്കണമെന്നാണ് സംയുക്ത പറഞ്ഞത് എന്നാണ് ബൂമറാങ് നിർമ്മാതാവ് അന്ന് ആരോപിച്ചത്. നടൻ ഷൈൻ ടോം ചാക്കോയും നടിക്കെതിരെ അന്ന് രംഗത്തെത്തിയിരുന്നു. ചെയ്ത സിനിമയുടെ പ്രമോഷന് വരാതിരിക്കുന്നത് പേര് മാറ്റിയതുകൊണ്ടൊന്നും ശരിയാകില്ല. എന്ത് മേനോനായാലും നായരായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിമായാലും ചെയ്ത ജോലി പൂർത്തിയാക്കാതെ എന്ത് കാര്യം? മനുഷ്യനെ തിരിച്ചറിയണം. പേരൊക്കെ ഭൂമിയിൽ വന്ന ശേഷം കിട്ടുന്നതല്ലേ? ചെറിയ സിനിമകൾക്കൊന്നും അവർ വരില്ല. സഹകരിച്ചവർക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ. കമ്മിറ്റ്മെന്റ് ഇല്ലായ്മ, ചെയ്ത ജോലി മോശമായി പോയി എന്ന ചിന്ത കൊണ്ടാകും വരാത്തത്, ഷൈൻ ടോം അന്നാരോപിച്ചു. ഈ വിവാദത്തോടാണ് മാസങ്ങൾക്ക് ശേഷം സംയുക്ത മനസ്സ് തുറക്കുന്നത്. താൻ ബിഗ് ബജറ്റ് ചിത്രങ്ങൾക്ക് മാത്രമേ പ്രമോഷൻ ചെയ്യൂ എന്ന് പറഞ്ഞിരുന്നില്ല എന്നാണ് താരം പറയുന്നത്. അതേസമയം ബൂമറാങ് പ്രമോഷൻ തുടങ്ങിയ സമയത്താണ് വിരൂപാക്ഷ അവസാനഘട്ട ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. പ്രമോഷൻ നടക്കാറായപ്പോഴാണ് എന്നോട് പറഞ്ഞത്, ഇതോടെ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ട ആവശ്യം വന്നു, ഇതോടെ ഞാൻ തെലുങ്ക് സിനിമയിൽ അഭിനയിച്ചു എന്നും സംയുക്ത പറയുന്നു. ഫിലിം കോട്ട്. നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്. സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ തളിക നേടാൻ സഹായിച്ചതിന് നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ, നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.